Hi friends, the Garden YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ മഴയത്തുള്ള ഗാർഡൻ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ എല്ലാം മഴയത്ത് നനഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും പറഞ്ഞ് താമസിപ്പിക്കുന്നില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ 2 വർഷം മുമ്പാണ് ഒരു റെയിനി ഡേ എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡൻ്റെ ആ ഒരു കാഴ്ചകളും മഴയത്തെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് നമ്മുടെ വീഡിയോ ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഈ മഴയത്തുള്ള ഈ ഗാർഡൻ തന്നെ ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്താലോ എന്നുള്ളൊരു ഐഡിയ വന്നത്. അപ്പോൾ നമ്മുടെ മഴയത്തൊക്കെ ഈ ഗാർഡനൊക്കെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. ആ മഴയത്ത് ആ വെള്ളത്തിലൊക്കെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ നനഞ്ഞ് കുതിർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുമായിരിക്കും, നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഗാർഡൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സും എല്ലാവരും നല്ല ഭംഗിയായിട്ട് നല്ല മഴയത്ത് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതിന് മുമ്പേ നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗിയുള്ളൊരു മരമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് എന്ത് മരമാണ്. നമ്മുടെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വീഡിയോയിലും അതുപോലെ മിക്ക വീഡിയോയിലും ഈ മരം കാണുമ്പോഴെല്ലാവരും ചോദിക്കാറുണ്ട് ഇത് എന്ത് മരമാണ് ഈ നിൽക്കുന്നത്, ഇത് ഫ്ലവർ ഇടുന്നതാണോ, എന്താണ് കായ്കൾ ഉണ്ടാവുന്നതാണോ എന്നൊക്കെ. ഇത് ജസ്റ്റ് തണലിന് വേണ്ടി മാത്രം നമ്മൾ വളർത്തുന്ന ഒരു മരമാണ്, തണൽ മരമാണിത്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവി ട്രീ എന്നാണ്. പക്ഷേ അങ്ങനത്തെ പേരിൽ നമ്മൾ പുറത്ത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവർക്കും ഇത് അറിയണമെന്നില്ല. തണൽ മരം എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് നമുക്ക് നഴ്സറികളിലൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുക. ഇപ്പോൾ ഈ കാണുന്ന മരം ഏകദേശം ഒരു 6-7 വർഷം പ്രായമായ മരമാണ്. ഇതിപ്പോൾ ഇങ്ങനെയൊന്നും അല്ല നിൽക്കുക. ഇത് ഞങ്ങൾ മരത്തിൻ്റെ കമ്പുകളൊക്കെ വലുതായി വരുന്ന കമ്പുകളൊക്കെ വെട്ടി ഒതുക്കി നിർത്തിയേക്കണോണ്ടാണ് ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഇതിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഇടും, അത് ചെറുതായിട്ട് വല്ലപ്പോഴൊക്കെ ഇടുള്ളൂ. അത് ബട്ടർഫ്ലൈസിനെയൊക്കെ ഇങ്ങനെ അട്രാക്ട് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ഈ ഒരു സൈഡ്, അതായത് റൈറ്റ് സൈഡിലുള്ള കുറച്ച് പോർഷൻസൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കൂടുതലും ഇരിക്കുന്നത് കാക്ടസ്, സക്കുലൻസ്, ക്രിപ്റ്റാന്തസ്, പിന്നെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. പിന്നെ ഇവിടെ കുറച്ച് അഗ്ലോണിമാസും ഫിലോഡോണ്ടൻസൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരുപാട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ജസ്റ്റ് കാണുന്ന രീതിക്കൊന്ന് ഇങ്ങനെ കുറച്ച് ഷോർട്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഏരിയയിൽ ഫുള്ള് കാക്ടസും സക്കുലൻസൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡുകൾ അടിച്ചിട്ട് അതിൻ്റെ മുകളിലാണ്. അപ്പോൾ മഴവെള്ളം വീഴാത്ത രീതിക്കാണ് ഇതെല്ലാം ഇവിടെ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിപ്റ്റാന്തസ് എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. അതിൻ്റെ പല വെറൈറ്റീസ്, പല കളേഴ്സിൽ വരുന്ന കുറച്ച് പ്ലാന്റ്സൊക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ വരുമ്പോൾ ആ കോർണറിലായിട്ടൊരു പിക്ചർ പ്ലാന്റ് ഇരിപ്പുണ്ട്. അതായത് ആ പ്രാണികളെയൊക്കെ ഇങ്ങനെ ഒരു ബാഗിൻ്റെ അകത്താക്കി പിടിക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, അതാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ വേറൊരു പ്ലാന്റ് ഹാങ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു സ്ട്രിങ് ഓഫ് ഹേർട്സ് എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. തറപ്പൽ നഴ്സറിയിൽ ഒരു അൺബോക്സിംഗ് വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു, ജസ്റ്റ് ഒരു വേരലിൻ്റെ അത്രയും നീളം വരുന്നൊരു കട്ടിങ് ആയിരുന്നു. അതിപ്പോൾ വളർന്ന് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അത് ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും നല്ലൊരു ഗ്രോത്ത് അതിൽ നിന്ന് കിട്ടുമെന്നുള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടുള്ളത് കാക്ടസും സക്കുലൻസും അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ സ്റ്റാൻഡിൻ്റെ ഏറ്റവും മുകളിൽ വെച്ചിട്ടുണ്ട്. കാരണം മഴവെള്ളം വീണിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകുന്ന ടൈപ്സ് ഒക്കെ ആണല്ലോ. അപ്പോൾ മഴവെള്ളമൊന്നും വീഴാത്ത രീതിക്ക് ആ ഒരു ഏരിയയിൽ കയറ്റി വെച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ താഴത്ത് കുറച്ച് നമ്മുടെ ക്രിപ്റ്റാന്തസ്, നേരത്തെ കണ്ട ഒരു ക്രിപ്റ്റാന്തസ് പ്ലാന്റും പിന്നെ മണി പ്ലാന്റ്സ് ഒക്കെ വെച്ച് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലുതായിട്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഈ ഷോർട്സൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി പോകാമെന്ന് കരുതി. മെയിനായിട്ട് ഈ റെയിനി ഡേ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാക്ടസിൻ്റെയൊക്കെ വീഡിയോ എന്തായാലും ഞാൻ പിന്നൊരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ മതിലിൻ്റെ മുകളിൽ നിന്ന് ഒരാൾ ചെറുതായിട്ട് ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് പുള്ളീനെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് ഓർത്ത് വിളിച്ചപ്പോഴത്തേനും ആൾ ഓടിക്കളഞ്ഞു. വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പണികൾ തുടങ്ങാം. അപ്പോൾ ഈ ഒരു സൈഡിൽ പിന്നെ നമ്മുടെ ബിഗോണിയ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബിഗോണിയൊക്കെ അറേഞ്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മഴ വന്നപ്പോൾ കുറച്ച് വെള്ളം അടിച്ച് വരുന്ന ഒരു പ്രശ്നം കാരണം കുറച്ച് ബിഗോണേഴ്സൊക്കെ എടുത്ത് നമ്മൾ പഴയ സ്ഥലത്ത് ആ ഷീറ്റിട്ട് ആ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞ് വന്നപ്പോഴും ഇവിടെ വേറൊരാളായിരുന്നു മഴയുടെ ആ തുള്ളിക്കനുസരിച്ച് ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അലോക്കേഷ്യ ഗ്രീൻ ഷീൽഡാണ്, മുകളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിനനുസരിച്ച് ഇങ്ങനെ ഇരുന്ന് ആടി കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫേൺസൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല മഴയത്ത് നല്ല തണുപ്പത്തൊക്കെ ഫേൺസിനൊക്കെ നല്ലൊരു ക്ലൈമറ്റാണ് ഈ ഒരു ടൈം. അപ്പോൾ പലർക്കും ഫേൺസ് അത് സക്സസ് ആവാത്തവരുണ്ടാവും. പക്ഷേ അവരൊന്നും എന്തായാലും ഈ ഒരു ടൈമിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു റിസൾട്ട് ഫേൺസിൽ നിന്ന് അത് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു തണുപ്പൊക്കെ ഭയങ്കര ഒരു സ്യൂട്ടബിൾ ക്ലൈമറ്റാണ് അവർക്ക്.
ഇനി അടുത്തതായിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇരിക്കുന്ന അഗ്ലോണിമ കളക്ഷൻസും അതുപോലെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ്, ബിഗോണിയാസ്, എപ്പീഷ്യാസ് അങ്ങനെയുള്ള കുറച്ച് കളക്ഷൻസൊക്കെ കൂടി ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നേരെ നടന്ന് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള പ്ലാന്റ്സ് ആദ്യം ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ അഗ്ലോണിമാസ് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വലിയൊരു പ്ലാന്റ് ഇരിപ്പുണ്ട്. വേറെ ആരുമല്ല, ഇത് നമ്മുടെ മോൺസ്റ്റർ അഡൻസോണിയാണ്. ആ ചെറിയ ചെറിയ ലീഫ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഞാനിത് ഒരു കൊയർ സ്റ്റിക്കിൽ കയറ്റി പടർത്തിയതായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ കൊയർ സ്റ്റിക്കിൽ വെക്കുന്നതൊക്കെ, കൊയർ സ്റ്റിക്ക് ഉണ്ടാക്കുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടി. നല്ല വലിയ ലീഫായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റി ഇതിൻ്റെ അകത്ത് അത്രയും വലിയ ലീഫ് ആ ഒരു പ്ലാന്റ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ കുറച്ച് ബിഗോണിയാസാണ് ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ ഫിറ്റോണിയാസ് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ബ്ലൂ ഫേൺ എന്ന് പറയുന്ന ഒരു ഫേണാണ്, ഒരു ഫേൺ വെറൈറ്റിയാണ്. ഒരു ഗ്രീൻ ലീഫുമ്പോൾ ചെറുതായിട്ടൊരു ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വരുന്ന ഒരു വെറൈറ്റിയാണ്, ഒരു റെയർ ടൈപ്പാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ ഫിറ്റോണിയാസൊക്കെ ചെറിയ ചെറിയ ചാറ്റിൽ മഴയൊക്കെ കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ബിഗോണിയാസ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബിഗോണിയാസ് അപ്പുറത്തുനിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബിഗോണിയാസൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ നേരെ കയറി ചെല്ലുമ്പോൾ ഇവിടെ ഉള്ളത് മെയിനായിട്ടും ഈ ഒരു ഭാഗം, ഈ ഒരു സ്റ്റാൻഡിൽ ഫുള്ള് ഇരിക്കുന്നത് എപ്പീഷ്യ വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയ സെറ്റ് ചെയ്യണതും അതുപോലെ തന്നെ നമ്മുടെ എപ്പീഷ്യ കളക്ഷൻസിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ അത്രയുമാണ് ഇരിക്കുന്നത്. ഇത് മുകളിൽ ഷീറ്റ് ഇട്ട് വെച്ചേക്കാണ്. ഇവിടെ നേരിട്ടുള്ള റെയിൻ അങ്ങനെ ഒന്നും കുഴപ്പമില്ല, അങ്ങനെ മഴ കൊള്ളുന്ന ഒരു ഏരിയ ഒന്നുമില്ല. ആ ഒരു ഏരിയയിലാണ് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇനി അടുത്തതായിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷനിലിരിക്കുന്ന അഗ്ലോണിമാസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ അഗ്ലോണിമാസൊക്കെ ഇവിടെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത് പുറത്ത് ഈ ഒരു മതിലിൻ്റെ സൈഡിലാണ്. അപ്പോൾ പുറത്തൊക്കെ വെക്കുമ്പോൾ നല്ലപോലെ സൂക്ഷിക്കണം, കാരണം ഈ മഴയത്തൊക്കെ നല്ല നല്ല അഗ്ലോണിമാസൊക്കെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഞങ്ങൾ മുകളിൽ 2 ഷെയ്ഡ് നെറ്റ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള റെയിൻ കൊള്ളില്ല, ചെറുതായിട്ടുള്ള ചെറിയ ചെറിയ തുള്ളികൾ മാത്രമേ വീഴുള്ളൂ. പക്ഷേ ആ ഒരു രീതിക്കുള്ള മഴ ഈ ഒരു അഗ്ലോണിമാസിനൊക്കെ നല്ലതാണ്. എന്നാലും മഴക്കാലത്ത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, അഗ്ലോണിമാസ് ചീഞ്ഞു പോകാൻ വളരെ ചാൻസ് ഉള്ളൊരു ടൈമാണ് ഈ മഴക്കാലം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഒരു വീഡിയോ, നമ്മുടെ ആ ഒരു റെയിനി ഡേ ഇൻ അവർ ഗാർഡൻ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, 2 കൊല്ലം മുമ്പ് അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഈ ഒരു ഗാർഡൻ്റെ താഴെയായിട്ടൊക്കെ ഗ്രൗണ്ട് കവറായിട്ട് നമ്മൾ ടാർട്ടിൽ വൈൻ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു ഒന്ന് കാണാനായിട്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് അത്രയ്ക്കില്ല. നമ്മൾ താഴത്ത് പേവിങ് സ്റ്റോണൊക്കെ ഇട്ടപ്പോൾ ആ ഒരു ഗ്രൗണ്ട് കവർ സെറ്റ് ചെയ്യാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ പക്ഷേ നമ്മൾ പുല്ലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി ഇവിടെ ഈ ഒരു കോർണറൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മരവും പിന്നെ ആ ഒരു കോർണറും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.